സിടിവി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ജെകെ ജുവൽസ് ഓപ്പോസിറ്റ് ടിഡിഎം ഷൂമാർ തൊടുപുഴ. തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ഓഫീസുകൾ ഇടുക്കിയിലേക്ക് മാറ്റാൻ നീക്കം. 22 ഓഫീസുകളാണ് ആദ്യഘട്ടത്തിൽ ജില്ലാ ആസ്ഥാനത്തേക്ക് മാറ്റാൻ നീക്കം നടക്കുന്നത്. ഇടുക്കി ജില്ലാ ആസ്ഥാനത്തിന് വെളിയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ഓഫീസുകൾ ഇടുക്കിയിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ നീക്കം നടക്കുന്നതായാണ് വിവരം. മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് ഇത് സംബന്ധിച്ച തീരുമാനം കൈക്കൊണ്ടത്. ആദ്യഘട്ടത്തിൽ 22 ഓഫീസുകൾ മാറ്റി സ്ഥാപിക്കും. ഈ തീരുമാനം ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്നത് തൊടുപുഴയായിരിക്കും. തമിഴ് ഭൂരിപക്ഷ പ്രദേശങ്ങൾക്കൊപ്പം തൊടുപുഴ താലൂക്ക് കൂടി ഉൾപ്പെടുത്തി ഇടുക്കി ജില്ല രൂപീകരിച്ചപ്പോൾ എടുത്ത തീരുമാനത്തിന് വിരുദ്ധമായ നീക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് വിവരം. തൊടുപുഴയിൽ 30 ജില്ലാ ഓഫീസുകൾ നിലനിർത്താമെന്ന് മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതമേനോൻ അന്നത്തെ ജനപ്രതിനിധി പി ജെ ജോസഫിന് ഉറപ്പു നൽകിയിരുന്നു. ഈ ധാരണ ഇല്ലാതാക്കുന്നത് തെറ്റായ കീഴ്വഴക്കമാകുമെന്ന് മുനിസിപ്പൽ കൌൺസിലറും മുതിർന്ന കേരള കോൺഗ്രസ് നേതാവുമായ അഡ്വക്കേറ്റ് ജോസഫ് ജോൺ പറയുന്നു. ഇടുക്കിയിലെ ജില്ലാ ആസ്ഥാനത്തിന് വെളിയിലുള്ള ഓഫീസുകൾ ജില്ലാ ആസ്ഥാനത്തേക്ക് ജില്ലാ തലത്തിലുള്ള ഓഫീസുകൾ ജില്ലാ ആസ്ഥാനത്തേക്ക് മാറ്റാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ ചേർന്ന ഒരു ഉന്നതതല യോഗത്തിൻ്റെ തീരുമാനം ഇത് വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. ഇടുക്കി ജില്ല രൂപീകരിക്കുന്ന സമയത്ത് തന്നെ തൊടുപുഴ താലൂക്കിനെ ഇടുക്കി ജില്ലയുടെ ഭാഗമാക്കണോ വേണ്ടയോ എന്നുള്ളൊരു ചർച്ചയുണ്ടായിരുന്നു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ സി അച്യുതമേനോൻ അദ്ദേഹം തമിഴ് മേഖല കൂടുതലായി വരാതെ ഒരു സന്തുലിതമായിട്ടുള്ളൊരു ജില്ല വേണം, അതുകൊണ്ട് തൊടുപുഴ താലൂക്ക് കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തണം എന്ന് അന്നത്തെ എം എൽ എ ആയ ശ്രീ പി ജെ ജോസഫ് സാറുമായിട്ട് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചർച്ച നടന്നു. ആ ചർച്ചയിൽ നമ്മുടെ അന്നത്തെ സ്പെഷ്യൽ ഓഫീസറായിരുന്ന ശ്രീ ഡി ബാബു പോൾ, അന്നത്തെ ആദ്യത്തെ കളക്ടർ, അദ്ദേഹം പങ്കെടുത്തു. അവിടെ വെച്ചുണ്ടായ ഒരു ധാരണയനുസരിച്ച് 30 ജില്ലാ ഓഫീസുകൾ തൊടുപുഴയിൽ തരണം എന്ന് ശ്രീ പി ജെ ജോസഫ് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ധാരണയുണ്ടായി. 30 ജില്ലാ ഓഫീസുകൾ അങ്ങനെയാണ് തൊടുപുഴയിൽ വന്നത്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഈ വർഷങ്ങൾക്ക് ശേഷം ഈ ഓഫീസുകൾ മാറ്റാനുള്ള പ്ലാൻ ഇടുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. തൊടുപുഴയിലുണ്ടായിരിക്കുന്ന വലിയ പുരോഗതി, ആ പുരോഗതിയെ പുറകോട്ടടിക്കാനായിട്ട് ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല. ഇത് രാഷ്ട്രീയ വിഷയമല്ല, ഇതൊരു ധാർമ്മിക വിഷയമാണ്. തൊടുപുഴയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സംവിധാനം, ഇപ്പോൾ ഈ വളർന്നു നിൽക്കുന്ന ഈ തൊടുപുഴയെ ആശ്രയിച്ച് നിൽക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. ഇവിടുത്തെ ഓഫീസുകളിൽ ജോലിക്ക് വന്നിരിക്കുന്ന ആളുകളെല്ലാം 5-10 സെൻറ്റ് വാങ്ങിച്ച് കെട്ടിടം വെച്ച് അവരിവിടെ സ്ഥിരതാമസമാണ്. അവരുടെ വിദ്യാർത്ഥി കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആശുപത്രി സൗകര്യങ്ങൾ, കുടിവെള്ള പദ്ധതികൾ, അതുപോലെ തന്നെ ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങൾ, അതൊക്കെ ആയിട്ട് ബേസ് ചെയ്ത് ജീവിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. അതെല്ലാം തകിടം മറിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനം ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇവിടുന്ന് ഓഫീസുകൾ കൊണ്ടുപോയി അവിടെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്നത് ഒട്ടും നീതീകരിക്കപ്പെടുന്നതല്ല. അതിനെ എല്ലാ തൊടുപുഴയിലുള്ള മുഴുവൻ ആളുകളും, തൊഴിലെന്ന് മാത്രമല്ല, ഇത് ശരിയായ നടപടിയല്ല. ഇത് കേരളത്തിലെ തന്നെ ഒരു ധാർമ്മികതയുടെ പ്രശ്നമാണ്. എല്ലാവരും അതിനെ എതിർക്കണം. തീർച്ചയായിട്ടും അതിനുള്ള സംഘടിതമായിട്ടുള്ള നീക്കം ഈ നീക്കത്തിനെതിരായിട്ട് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടത്തേണ്ടതായിട്ടുണ്ട്.